ഇത് ഓണാണ്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ ഒത്തിരി കാത്തിരുന്ന വീഡിയോ ആണിത്. ഞാൻ മനഃപൂർവ്വം താമസിപ്പിച്ചതല്ല. എന്തായാലും ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് എഞ്ചിൻ എന്തെങ്കിലും ദോഷം വരുത്തുമോ, മൈലേജ് കുറയുമോ, പവർ കൂടുമോ, സൗണ്ട് ബെറ്റർ ആവും, ചിലപ്പോൾ ബിറ്റർ ആവും കേൾക്കുന്നവർ എന്നതല്ലാതെ മറ്റെന്തെങ്കിലും ഗുണമോ ദോഷമോ ഉണ്ടാകുമോ എന്നൊരു വലിയ സംശയം പലരുടെയും മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് റോയൽ എൻഫീൽഡിന്റെ ഓണേഴ്സിന്. സൗണ്ട് തന്നെയാണ് എല്ലാവരുടെയും ആകർഷണം. അപ്പോൾ അത് എഞ്ചിന് കേടുവരുത്തുമോ, എന്തൊക്കെയാണ് ഡ്രോബാക്സ് എന്ന സംശയങ്ങൾ നമ്മൾ ഇന്ന് ക്ലിയർ ചെയ്യും. അതിനൊപ്പം എക്സോസ്റ്റ് ഫ്ലോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ബാക്ക് പ്രഷർ, എക്സോസ്റ്റ് വെലോസിറ്റി, സ്കാവെഞ്ചിങ് എന്നിവയൊക്കെ എന്താണെന്ന് കൂടി മനസ്സിലാക്കും. അപ്പോൾ തുടങ്ങാം. ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് കൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യമേ പറയാനുള്ളത്, എല്ലാം നിയമപരമായി തെറ്റായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഇതും ഇല്ലീഗലാണ് എന്നതാണ്. അത് നിങ്ങൾക്കറിയാം. എന്നാലും അതുണ്ടാക്കുന്ന കമ്പനികൾക്കും അത് വാങ്ങി ഫിറ്റ് ചെയ്യുന്നവർക്കും ഒട്ടും കുറവുമില്ല. റോഡിൽ കാണുന്ന രണ്ടിലൊരു റോയൽ എൻഫീൽഡ് ബൈക്കിൻ്റെ സൈലൻസർ ഉറപ്പായിട്ടും ഒറിജിനൽ ആയിരിക്കില്ല. അത് നല്ലതാണോ എന്ന ചോദ്യത്തിന് യെസ് ഓർ നോ എന്നൊരു ഉത്തരം പറഞ്ഞാൽ തീരുന്നതാണെങ്കിൽ ഈ വീഡിയോ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ സംഗതി ഒരല്പം എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട് എന്ന് മനസ്സിലായല്ലോ. എൻജിൻ വർക്കിംഗ് ബേസിക്സ് അറിയാവുന്നവരാണ് നിങ്ങൾ എന്ന ചിന്തയിൽ ഞാൻ തുടങ്ങുകയാണ്. ചൂട് എക്സോസ്റ്റ് ഗ്യാസിനെ വണ്ടിക്ക് പിറകിലേക്ക് എത്തിക്കുക, പിന്നെ സൗണ്ട് ക്യാൻസൽ ചെയ്യുക. ഇത് രണ്ടും മാത്രമാണ് ഒരു എക്സോസ്റ്റിന്റെ പണി എന്നാണ് കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എൻജിന്റെ വർക്കിങ്ങിൽ വളരെ പ്രധാന സ്ഥാനമുള്ള ഒരു കമ്പോണന്റ് ആണ് എക്സോസ്റ്റ്. അതിന് പ്രധാനമായും 3 പാർട്ട് ഉണ്ടെന്ന് പറയാം. സിലിണ്ടറിൽ നിന്നും എക്സോസ്റ്റ് പൈപ്പ് തുടങ്ങുന്ന ഭാഗത്തിന് എക്സോസ്റ്റ് മാനിഫോൾഡ് എന്നും ഹെഡർ എന്നുമൊക്കെ പറയും. ഒന്നിലധികം സിലിണ്ടർ ഉള്ള എഞ്ചിനിലാണ് ഈ പേരുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. കാറുകളിൽ ഇങ്ങനെ കാസ്റ്റ് അയൺ കൊണ്ടുള്ള ടൈപ്പാണ് ഉണ്ടാവാറ്. അതിനാണ് എക്സോസ്റ്റ് മാനിഫോൾഡ് എന്ന് പറയുക. പെർഫോമൻസ് കാറുകളിലും മൾട്ടി സിലിണ്ടർ മോട്ടോർ സൈക്കിൾ എഞ്ചിൻസിലും ഇതുപോലെ സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള എക്സോസ്റ്റ് ഹെഡറുകളാണ് ഉണ്ടാവുക. ഒന്നിലധികം പൈപ്പുള്ള ഹെഡർ ആവുമ്പോൾ അത് വന്ന് ഒന്നിക്കുന്ന ഒരു ഭാഗം വേണമല്ലോ. അതിന് കളക്ടർ എന്ന് പറയും. പിന്നെയുള്ളത് എക്സോസ്റ്റ് ഹെഡറിനെ മഫ്ലർ അല്ലെങ്കിൽ സൈലൻസറുമായിട്ട് ബന്ധിപ്പിക്കുന്ന പൈപ്പ്. സിംഗിൾ സിലിണ്ടറിൽ ഇതും ഹെഡർ പൈപ്പും എല്ലാം ഒന്ന് തന്നെ ആയിരിക്കും. പിന്നെ സൈലൻസർ. ഇത്രയാണ് നോർമലി ഉള്ള ഭാഗങ്ങൾ. പക്ഷേ ഇപ്പോൾ ഇതിൽ കാറ്റലിറ്റിക് കൺവെർട്ടറും കൂടി ഉള്ളത് അറിയാമല്ലോ. ഡീസൽ എഞ്ചിനിൽ വേറെയും സംഗതികളുണ്ട് എന്ന് നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ കണ്ടതാണ്. ഏറ്റവും പ്രധാനം, എക്സോസ്റ്റിന്റെ ഈ പൈപ്പ് ചുമ്മാ ഒരു പൈപ്പ് എടുത്ത് ബെൻഡ് ചെയ്ത് വച്ചിരിക്കുന്നതല്ല. സിലിണ്ടറിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ മഫ്ലറിന്റെ എൻഡ് വരെയുള്ള എക്സോസ്റ്റ് പൈപ്പിന്റെ നീളം, അതിന്റെ ഡയമീറ്റർ, ഇത് രണ്ടും വളരെ പ്രധാനമാണ് എഞ്ചിൻ ശരിയായി വർക്ക് ചെയ്യാൻ. അതായത് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യും പോലെ തന്നെ വളരെയധികം പണിപ്പെട്ട് തന്നെയാണ് ഈ എക്സോസ്റ്റും ഡിസൈൻ ചെയ്യുന്നത് എന്നർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലായി കാണും. എന്തിനു വേണ്ടിയാണെങ്കിലും ഒറിജിനൽ എക്സോസ്റ്റ് മാറ്റി മറ്റൊന്ന് വാങ്ങി നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യുമ്പോൾ എഞ്ചിന് എന്തൊക്കെ സംഭവിക്കാം എന്ന് മനസ്സിലാക്കാൻ എഞ്ചിൻ വർക്കിങ്ങിൽ എക്സോസ്റ്റിന്റെ ഇത്രയും പ്രാധാന്യമുള്ള റോള് എന്താണ് എന്നറിയണം. പ്രത്യേകിച്ച് എക്സോസ്റ്റ് പൈപ്പിന്റെ നീളവും വണ്ണവും പോലും വളരെ പ്രധാനമാണ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് മനസ്സിലാക്കാൻ ആദ്യം എക്സോസ്റ്റ് പൈപ്പ് തന്നെ ഇല്ലാതെയുള്ള എഞ്ചിൻ വർക്കിംഗ് ഒന്ന് കണ്ടുനോക്കാം. 4 സ്ട്രോക്കുകളിൽ അവസാനത്തെ സ്ട്രോക്കിൽ സംഭവിക്കുന്നതാണല്ലോ എക്സോസ്റ്റ് ഗ്യാസിനെ സിലിണ്ടറിന് വെളിയിൽ കളയൽ. എക്സോസ്റ്റിനെ അതിന്റെ വാൽവ് വഴി വെളിയിലേക്ക് പുഷ് ചെയ്ത് ഇറക്കുന്നത് പിസ്റ്റൺ ആണ്. എന്നാൽ പിസ്റ്റന്റെ പുഷിംഗ് കൊണ്ട് മാത്രമല്ല എക്സോസ്റ്റ് ഗ്യാസസ് എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആവുമ്പോൾ പുറത്തേക്ക് പോകുന്നത്. പ്രഷർ ഡിഫറൻസ് കൊണ്ടും കൂടിയാണ്. സിലിണ്ടറിനുള്ളിലെ ഹൈ പ്രഷറിൽ നിന്ന് പുറത്തെ കുറഞ്ഞ അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്കാണ് എക്സോസ്റ്റ് ഗ്യാസസ് പോകുന്നത്. ഭൂരിഭാഗം എക്സോസ്റ്റ് ഗ്യാസും അങ്ങനെ പുറത്തേക്ക് പോകുമെങ്കിലും പിസ്റ്റൺ എക്സോസ്റ്റ് സ്ട്രോക്കിന്റെ പകുതിയൊക്കെ എത്തുമ്പോൾ ഗ്യാസിന്റെ പോക്ക് സ്ലോ ആവും. അപ്പോഴേക്കും പ്രഷർ ഡിഫറൻസ് എന്ന പ്രകോപനം ഏതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കും. അപ്പോൾ ബാക്കി ഗ്യാസിന് പോണോ വേണ്ടേ എന്ന രീതിയിലാവും. പിസ്റ്റൺ തള്ളുന്നത് കൊണ്ട് മാത്രമാവും അത് പുറത്തേക്ക് ഒഴുകുന്നത്. അങ്ങനെ പിസ്റ്റണിന് മുകളിലേക്ക് വരാൻ കഴിയുന്ന മാക്സിമം വരെ പിസ്റ്റൺ എത്തും, TDC. ഇനിയും കുറച്ച് സ്ഥലവും അതിൽ എക്സോസ്റ്റ് ഗ്യാസും ബാക്കിയുണ്ട് കമ്പഷൻ ചേംബറിൽ. അതിനെ ഇനി ആര് പുറത്തെത്തിക്കും, അല്ലെങ്കിൽ എങ്ങനെ? അതിനു പുറമെ ഈ സമയത്ത് ഇൻടേക്ക് വാൽവ് കുറച്ചൊന്ന് ഓപ്പൺ ആവുകയും ചെയ്യും. വാൽവ് ഓവർലാപ്പ് എന്ന സംഗതി അറിയാമല്ലോ. മുമ്പ് പല വീഡിയോകളിലും അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻടേക്ക് എക്സോസ്റ്റ് വാൽവുകൾ ഒരേ സമയം ഓപ്പൺ ആയിരിക്കുന്ന അവസ്ഥ. എക്സോസ്റ്റ് സ്ട്രോക്കിന്റെ അവസാനത്തിൽ എക്സോസ്റ്റ് വാൽവ് പൂർണ്ണമായി അടയും മുമ്പ് ഇൻടേക്ക് വാൽവ് ഓപ്പൺ ആവും. പിസ്റ്റൺ സക്ഷൻ സ്ട്രോക്ക് തുടങ്ങിയിട്ട് മാത്രമേ എക്സോസ്റ്റ് വാൽവ് പൂർണ്ണമായി അടയുകയുള്ളൂ. അതങ്ങനെ ടൈമിംഗ് ചെയ്തിരിക്കുന്നത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതിലേക്ക് വരാം. പക്ഷേ ഇവിടുത്തെ സ്ഥിതിയിൽ എക്സോസ്റ്റ് ഗ്യാസ് കുറച്ച് ബാക്കി അകത്ത് നിൽപ്പുണ്ട്. പിസ്റ്റൺ താഴേക്ക് മൂവ് ചെയ്ത് തുടങ്ങുമ്പോൾ
തുറന്നിരിക്കുന്ന എക്സോസ്റ്റ് വാൽവിൽ നിന്നും കുറച്ച് ഗ്യാസ് കൂടി തിരികെ കയറുകയും ചെയ്യാം. അത് കഴിഞ്ഞേ അത് പൂർണ്ണമായിട്ടും അടയും. അപ്പോൾ കത്തിക്കഴിഞ്ഞ ഓക്സിജനും ഫ്യൂലും ഇല്ലാത്ത വേസ്റ്റ് എയർ സിലിണ്ടറിനകത്ത് അവശേഷിക്കുന്നത് എന്തിനെയാണ് ബാധിക്കുക എന്നറിയാലോ. ആ സ്ഥലത്തും കൂടി നിറയേണ്ടിയിരുന്ന ഫ്രഷ് എയറിനെയും ഫ്യൂവലിനെയും. അത് എഞ്ചിൻ പവറിനെ ബാധിക്കും. വേറെയും പ്രശ്നങ്ങൾ ഇത്തരത്തിൽ എക്സോസ്റ്റ് പൈപ്പ് ഇല്ലാത്ത എഞ്ചിനിൽ സംഭവിക്കും. കമ്പഷൻ സൗണ്ട് നമ്മുടെ ചെവി പൊട്ടിക്കുക എന്നത് അതിലൊന്ന് മാത്രമാണ്. ഇവിടെ എക്സോസ്റ്റ് പൈപ്പ് ഇല്ലാതെ വന്നപ്പോൾ എന്താണ് മിസ് ചെയ്തത് എന്നറിയാമോ? പലരും പറയും ബാക്ക് പ്രഷർ ആണെന്ന്. ബാക്ക് പ്രഷർ എന്നത് എക്സോസ്റ്റിന്റെ ഫ്ലോയെ തടയുന്ന സംഗതിയല്ലേ. നമുക്ക് എക്സോസ്റ്റ് ഗ്യാസിനെ പുറത്തേക്ക് വലിക്കാനുള്ള എന്തോ ഒന്നിന്റെ കുറവാണ് അനുഭവപ്പെട്ടത്. ഒന്നല്ല, 2 കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എക്സോസ്റ്റ് വെലോസിറ്റിയാണ്. എക്സോസ്റ്റ് ഗ്യാസിന്റെ പുറത്തേക്കുള്ള പോക്കിന്റെ വേഗത. അതില്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിരുന്നു. ആദ്യം വാൽവ് തുറന്ന സമയത്ത് പ്രഷർ ഡിഫറൻസ് കൊണ്ട്. അത് തീർന്നപ്പോഴാണ് ബാക്കിയുള്ള ഗ്യാസ് അവിടെ താളം പിടിച്ചു നിന്നത്. ആ ആദ്യത്തെ ഫ്ലോ സ്പീഡ് അവസാനം വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞാൽ ഗ്യാസ് വെലോസിറ്റിയുടെ ഇനർഷ്യ കൊണ്ട് വാൽവ് ക്ലോസ് ആവുന്നവരെയും ഗ്യാസ് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. ഇനർഷ്യ എന്താണെന്ന് അറിയാലോ. മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിക്ക് അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കാനുള്ള ഒരു ത്വര. എക്സോസ്റ്റ് പൈപ്പിനുള്ളിൽ കൂടി ഫ്ലോ ചെയ്യുമ്പോൾ എക്സോസ്റ്റ് ഗ്യാസിന് ഈ പറഞ്ഞ ഇനർഷ്യ ഉണ്ടാവും. പക്ഷേ ആ ഒഴുകുന്ന എക്സോസ്റ്റ് ഗ്യാസിന് ഒരു നിശ്ചിത സ്പീഡ് വേണം, വെലോസിറ്റി വേണം. എങ്കിൽ മാത്രമേ ആ ഇനർഷ്യ അവസാനം വരെ നിലനിൽക്കൂ. കാർബറേറ്റർ വർക്കിംഗ് വീഡിയോയിൽ വെഞ്ചുറി ഇഫക്റ്റ് പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും. എയർ ഫ്ലോ ചെയ്യുന്ന പൈപ്പിന്റെ ഡയമീറ്റർ കുറയുമ്പോൾ എയർ വെലോസിറ്റി കൂടും, ഒപ്പം പ്രഷർ കുറയും. അതിലെ ഒരു കാര്യം മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. എയറിന്റെ വെലോസിറ്റി പൈപ്പിന്റെ ഡയമീറ്റർ അനുസരിച്ച് മാറും എന്നത്. അതായത് ഒരു നിശ്ചിത അളവ് ഗ്യാസിന്റെ ഒരു പൈപ്പിലൂടെയുള്ള വേഗത ആ പൈപ്പിന്റെ വണ്ണം അല്ലെങ്കിൽ ഡയമീറ്റർ കൂട്ടിയാൽ കുറയുകയും വണ്ണം കുറച്ചാൽ കൂടുകയും ചെയ്യും. അത് രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെന്ന് പറയും. ഒന്ന് കൂടുമ്പോൾ മറ്റേത് കുറയും. ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഉദാഹരണം പറയാം. ഓസിൽ വെള്ളം അടിക്കുമ്പോൾ വെള്ളം ചീറ്റി വീഴാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ തുമ്പൊന്ന് അമർത്തിപ്പിടിക്കും, അല്ലെങ്കിൽ വിരൽ വെച്ച് കുറച്ചൊന്ന് അടയ്ക്കും, അല്ലേ? അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഹോസിന്റെ തുമ്പിലെ ഹോള് ചെറുതാവുകയും അപ്പോൾ അതുവഴി പാസ് ചെയ്യുന്ന വെള്ളത്തിന്റെ വെലോസിറ്റി കൂടുകയും ചെയ്യും. അങ്ങനെയാണ് അത് ചീറ്റി ദൂരേക്ക് വീഴുന്നത്. അത് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ അല്പം റെസ്ട്രിക്ഷൻ കൊടുത്തപ്പോൾ വെള്ളത്തിന്റെ സ്പീഡ് കൂടി. അതുപോലെ അല്പം റെസ്ട്രിക്ഷൻ എക്സോസ്റ്റ് ഗ്യാസിന് കൊടുക്കാനാണ് പൈപ്പിന്റെ ഡയമീറ്റർ കുറയ്ക്കുന്നത്. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. കൂടുതൽ ചെറുതായി പോയാൽ എക്സോസ്റ്റ് ഗ്യാസ് ആവശ്യത്തിന് പുറത്തേക്ക് പോവാതെ എഞ്ചിൻ പെർഫോമൻസിനെ ബാധിക്കും. ആ ഓസിൽ നമ്മുടെ പ്രസ്സിംഗ് കൂടിപ്പോയാൽ അല്ലെങ്കിൽ ഹോള് കൂടുതൽ അടഞ്ഞു പോയാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓർത്താൽ മതി, ഇത് മനസ്സിലാവും. ഈ ഒരു കാര്യത്തിനാണ് ബാക്ക് പ്രഷർ എന്ന് പറയുന്നത്. ഇതൊരല്പം മിസ്ലീഡിംഗ് ആണ്. ശരിക്കും എഞ്ചിന് വർക്ക് ചെയ്യാൻ ബാക്ക് പ്രഷർ ആവശ്യമില്ല. ബാക്ക് പ്രഷർ എന്നത് എക്സോസ്റ്റ് ഫ്ലോയെ തടയാനുള്ളൊരു കാര്യമാണ്. അത് ആവശ്യമില്ല. പകരം വേണ്ടത് എക്സോസ്റ്റ് ഗ്യാസിനെ വേഗത്തിൽ പുറത്തെത്തിക്കാനുള്ള കാര്യങ്ങളാണ്. അതിനാവശ്യം എക്സോസ്റ്റ് വെലോസിറ്റിയാണ്. പക്ഷേ അതിനൊരല്പം റെസ്ട്രിക്ഷൻ വേണം. അതിനാണ് ഡയമീറ്റർ കുറഞ്ഞ പൈപ്പ് വയ്ക്കുന്നത്. അപ്പോൾ എഞ്ചിന് ആവശ്യം ഗ്യാസ് വെലോസിറ്റി കൂട്ടാനുള്ള റെസ്ട്രിക്ഷനാണ്, ബാക്ക് പ്രഷർ അല്ല. സിലിണ്ടറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് വെലോസിറ്റി എത്ര വേണം എന്ന് കണക്ക് കൂട്ടിയാണ് എക്സോസ്റ്റ് പൈപ്പിൻ്റെ ഡയമീറ്റർ കണക്കാക്കുന്നത്. അത് ഓരോ എഞ്ചിനും വ്യത്യാസപ്പെടും. ഒരേ CC ഉള്ളതാണെങ്കിൽ കൂടി എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വെലോസിറ്റി കൂട്ടാൻ വേണ്ടി പൈപ്പ് വണ്ണം കൂടുതൽ ചെറുതാക്കിയാൽ അത് ഗ്യാസ് ഫ്ലോയ്ക്ക് ആവശ്യത്തിലധികം റെസ്ട്രിക്ഷൻ കൊണ്ടുവന്ന് എഞ്ചിൻ്റെ വർക്കിങ്ങിനെ നെഗറ്റീവായി ബാധിക്കും എന്നത് മനസ്സിലായല്ലോ. അപ്പോൾ എക്സോസ്റ്റ് പൈപ്പിൻ്റെ ഡയമീറ്റർ, ആ എഞ്ചിൻ്റെ ടൈപ്പ്, ഏത് RPMലാണ് മാക്സിമം ടോർക്കും പവറും പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കി ആ സമയത്ത് ഗ്യാസ് വെലോസിറ്റി എത്ര വേണം എന്നൊക്കെ കണക്കാക്കിയാണ് തീരുമാനിക്കുന്നത്. എക്സോസ്റ്റ് പൈപ്പിൻ്റെ വണ്ണം എത്രത്തോളം പ്രധാനമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ഇനി ഒന്നുകൂടിയുണ്ട്, പൈപ്പിൻ്റെ നീളം. നേരത്തെ സിലിണ്ടറിൽ ബാക്കിയാവുന്ന എക്സോസ്റ്റ് ഗ്യാസിനെ പുറത്തെത്തിക്കാൻ എക്സോസ്റ്റ് വെലോസിറ്റി പോലെ രണ്ടാമതൊരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനാണ് പൈപ്പിന്റെ നീളം കൃത്യമായി കണക്കുകൂട്ടി ചെയ്യുന്നത്. എക്സോസ്റ്റ് നെഗറ്റീവ് പ്രഷർ വേവ്സ് ആണ് സംഗതി. എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആവുന്ന ആ ഫസ്റ്റ് പോയിന്റിൽ സിലിണ്ടറിൽ നിന്ന് ഒരു പ്രഷർ വേവ് എക്സോസ്റ്റ് പൈപ്പിൽ കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്. സൗണ്ടിന്റെ വേഗതയിലാണ് അതിന്റെ പോക്ക്. അതിന്റെ കൂടെ എഞ്ചിനിലെ കമ്പഷൻ സൗണ്ടും പോകുന്നുണ്ട്. അതെങ്ങനെ സൈലന്റ് ആക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഈ പ്രഷർ വേവിന് ഒരു കുഴപ്പമുണ്ട്. ചിലപ്പോൾ കുഴപ്പമാവും, ചിലപ്പോൾ നല്ലതാവും. ഈ പൈപ്പിന്റെ ഡയമീറ്റർ എവിടെ മാറുന്നു, അതായത് പൈപ്പ് ചെറുതാവുകയോ വലുതാവുകയോ ചെയ്താൽ അവിടെ നിന്ന് ഒരു പ്രഷർ വേവ് തിരികെ സിലിണ്ടറിലേക്ക് പോകും. പൈപ്പിന്റെ ഡയമീറ്റർ കൂടുകയാണെങ്കിൽ
ആ പോകുന്നത് ഒരു നെഗറ്റീവ് പ്രഷർ വേവ് ആയിരിക്കും. അതായത് ഒരു വാക്യൂം ഇഫക്റ്റ് ഉള്ള പ്രഷർ വേവ്. തിരിച്ച് പൈപ്പ് ഡയമീറ്റർ കുറയുകയാണെങ്കിൽ പോസിറ്റീവ് പ്രഷർ വേവും ആയിരിക്കും. അതായത് ബാക്ക് പ്രഷർ എന്ന് പറയാവുന്ന വേവ്, ഫ്ലോയെ തടയുന്ന പ്രഷർ വേവ്. പൊതുവിൽ ഡയമീറ്റർ കൂടുക മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ ആണെങ്കിൽ മിക്കപ്പോഴും സൈലൻസറിൻ്റെ ഭാഗത്തുള്ളതാവും ആദ്യത്തെ ഡയമീറ്റർ ചേഞ്ച്. അത് വലുതാവുകയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഒരു നെഗറ്റീവ് പ്രഷർ വേവ് സിലിണ്ടറിലേക്ക് വരും, ഒരു വാക്യൂം പ്രഷർ. അത് എക്സോസ്റ്റ് വാൽവിൻ്റെ അവിടെ എത്തുമ്പോൾ ആ വാൽവ് ഓപ്പൺ ആയിരുന്നാൽ അവിടെയുള്ള എക്സോസ്റ്റിനെ വളരെ എഫക്റ്റീവായി ക്വിക്കായി വലിച്ച് പുറത്തേക്ക് കളയും. ഇവിടുത്തെ പ്രശ്നം, ഈ പ്രഷർ വേവിന് കൃത്യമായൊരു സ്പീഡുണ്ട്, ശബ്ദത്തിൻ്റെ സ്പീഡ്. അപ്പോൾ അത് ഇവിടം വരെ വരുന്നതും തിരികെ നെഗറ്റീവ് പ്രഷർ വേവായി സിലിണ്ടറിലെത്തുന്നതും എത്ര ടൈം കൊണ്ടാണെന്ന് കൃത്യമായ കണക്കുണ്ട്. ആ ടൈമിങ്ങിൽ ആ വാൽവ് ഓപ്പൺ ആയിരുന്നാൽ മാത്രമേ അവിടെയുള്ള എക്സോസ്റ്റ് ഗ്യാസിൻ്റെ സ്കാവെഞ്ചിങ് ശരിയായി നടക്കൂ. പ്രഷർ വേവിൻ്റെ സ്പീഡ് എപ്പോഴും ഒന്ന് തന്നെയാണ്. ടെമ്പറേച്ചർ അനുസരിച്ച് ചെറിയ മാറ്റം വരും, അത് പക്ഷേ ഇഗ്നറബിൾ ആണ് ഇവിടെ. പക്ഷേ എഞ്ചിൻ്റെ സ്പീഡ് ഐഡിൽ മുതൽ റെഡ് ലൈൻ വരെ വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു RPM-ൽ അല്ലെങ്കിൽ ഒരു RPM റേഞ്ചിൽ മാത്രമേ ഈ പ്രഷർ വേവ് തിരികെ വരുമ്പോൾ എക്സോസ്റ്റ് വാൽവ് കൃത്യമായി ഓപ്പൺ ആയിട്ടിരിക്കും. പക്ഷേ ആ RPM-ൽ എഞ്ചിൻ വളരെ എഫിഷ്യൻ്റായി പെർഫെക്റ്റായി വർക്ക് ചെയ്യും. കാരണം അപ്പോഴായിരിക്കും എക്സോസ്റ്റ് ഗ്യാസിൻ്റെ ഇവാക്വേഷൻ ഏറ്റവും നന്നായി നടക്കുന്നത്. അത് ഏത് RPM-ൽ വേണം എന്നതനുസരിച്ച് പൈപ്പിൻ്റെ നീളമുണ്ടാക്കും. ഇതിപ്പോൾ ഇവിടെ വെച്ച് തീരുകയാണ്. ഇവിടെ സൈലൻസറിൻ്റെ ഭാഗത്ത് ഡയമീറ്റർ ഇൻക്രീസ് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നെഗറ്റീവ് പ്രഷർ വേവ് തിരികെ സിലിണ്ടറിലേക്ക് പോകും. അവിടെ തീരുന്നില്ല കാര്യങ്ങൾ. സൈലൻസറിലെ ചേംബറുകളുടെ സൈസും ലെങ്തും എല്ലാം വീണ്ടും പലവിധ കാൽക്കുലേഷൻസിലൂടെയാണ് രൂപം കൊണ്ടിരിക്കുന്നത്. അവിടെയും ഈ പറഞ്ഞ പ്രഷർ വേവുകൾ പലത് ഉണ്ടാവും. അതൊന്നും നേരത്തെ പറഞ്ഞ പ്രഷർ വേവിനെയും ഗ്യാസ് വെലോസിറ്റിയെയും ബാധിക്കാതിരിക്കാൻ വേണ്ട പരീക്ഷണങ്ങളും കാൽക്കുലേഷൻസും നടത്തി വേണം സൈലൻസർ എന്ന് നിർമ്മിക്കാൻ. ഇത്രയും നേരം എക്സോസ്റ്റ് ഗ്യാസിനെ എക്സോസ്റ്റ് വാൽവ് അടയും മുമ്പ് പുറത്തേക്ക് വലിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എക്സോസ്റ്റ് ഗ്യാസ് തീർത്ത് സിലിണ്ടറിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ അവിടെ വാക്യൂം ആക്കാൻ കഴിയില്ലല്ലോ. അതിനാണ് ആദ്യം പറഞ്ഞ വാൽവ് ഓവർലാപ്പ്, ഇൻടേക്ക് വാൽവ് നേരത്തെ ഓപ്പൺ ആവുന്നത്. എക്സോസ്റ്റ് വെലോസിറ്റിയും നെഗറ്റീവ് പ്രഷർ വേവും ഉണ്ടാക്കുന്ന വാക്യൂം പ്രഷർ അവസാനത്തെ എക്സോസ്റ്റ് ഗ്യാസിനെയും പുറത്തേക്ക് വലിച്ചിറക്കുമ്പോൾ ആ ഭാഗത്തേക്ക് അതിന് പിന്നാലെ ഫ്രഷ് ഇൻടേക്ക് എയറിനെയും വലിക്കും. അങ്ങനെ ഇൻടേക്ക് വാൽവിന് അപ്പുറം നിൽക്കുന്ന ഫ്രഷ് എയർ ഫ്യൂൽ മിക്സറിനെ സിലിണ്ടറിനുള്ളിലേക്ക് വലിച്ചു കയറ്റി അതിനും ഒരു മൊമെൻ്റ് ഉണ്ടാക്കിയിട്ടാണ് ഗ്യാസ് വെലോസിറ്റിയും പ്രഷർ വേവും പിൻവാങ്ങുക. അപ്പോഴേക്കും എക്സോസ്റ്റ് വാൽവ് അടയും. ഇങ്ങനെ പിസ്റ്റൺ താഴേക്ക് മൂവ് ചെയ്ത് ഒരു സക്ഷൻ ക്രിയേറ്റ് ചെയ്ത് ഫ്രഷ് എയറിനെ അകത്തേക്ക് വലിക്കും മുമ്പ് എക്സോസ്റ്റ് ഗ്യാസിനെ വലിച്ചു മാറ്റി അവിടെ ഒരു വാക്യൂം ഉണ്ടാക്കി ഫ്രഷ് എയറിനെ സിലിണ്ടറിലേക്ക് കയറ്റുന്നതിനെയാണ് സ്കാവെഞ്ചിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണും പോലെ എൻജിൻ വളരെ പവർഫുൾ ആയിട്ടും എഫിഷ്യൻ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നത് ഈ സ്കാവെഞ്ചിങ്ങും വെലോസിറ്റിയും പ്രഷർ വേവ്സും ഒക്കെ പെർഫെക്റ്റ് ടൈമിങ്ങിൽ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അതിൻ്റെ എല്ലാം കാരണം പെർഫെക്റ്റ് എഞ്ചിനീയറിങ്ങും ഡിസൈനിങ്ങുമാണ്. അപ്പോൾ എന്താണ് ഇത്രയും പെർഫെക്റ്റായി ഡിസൈൻ ചെയ്ത ഒറിജിനൽ എക്സോസ്റ്റ് പൈപ്പും സൈലൻസറും മാറ്റി ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റും മഫ്ലറും വയ്ക്കുമ്പോൾ ഉള്ള പ്രോബ്ലം? ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് വയ്ക്കുന്നത് എക്സോസ്റ്റ് സൗണ്ട് ബെറ്റർ ആക്കാൻ വേണ്ടിയാണ്. അല്ലാതെ പവർ ഇൻക്രീസ് എന്നുള്ളൊരു മോട്ടീവ് ഇവിടെ ആർക്കും ഇല്ല, പ്രത്യേകിച്ച് റോയൽ എൻഫീൽഡ് ഓണേഴ്സിന്. സൈലൻസറിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം അബ്സോർപ്ഷൻ ടൈപ്പ് സൈലൻസറിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന്. അതാണ് ഇത്തരത്തിൽ സൗണ്ട് കൂട്ടാനും ബെറ്റർ ആക്കാനും ഉള്ള ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റുകളുടെ രീതി. അതായത് നടുവിലൂടെ നിറയെ ഹോൾസ് ഉള്ള ഒരു സ്ട്രെയിറ്റ് പൈപ്പാണ് അതിനുള്ളിലുള്ളത്. അതിനു ചുറ്റും ഗ്ലാസ് ഫൈബറും വൂളും ഒക്കെ ചുറ്റിയിട്ടുണ്ടാവും. നല്ല ബേസ് ഉള്ള സൗണ്ടാണ് അതിൽ നിന്ന് വരിക. ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് എന്നാണ് ഇതിന് പൊതുവിൽ പറയുക. അത്തരത്തിലുള്ള മഫ്ലറുകൾ ഒറിജിനൽ പോലെ നല്ലവണ്ണം R&D നടത്തി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു പ്രോബ്ലവും ഇല്ല. സൗണ്ട് കൂടുതൽ, ഇല്ലീഗൽ എന്നുള്ളതെല്ലാം മാറ്റി നിർത്തിയാൽ അത് എൻജിന് ഒരു പ്രോബ്ലവും ഉണ്ടാക്കില്ല. നല്ല ബ്രാൻഡുകളുടെ മഫ്ലറുകൾ ഇത്തരത്തിൽ എൻജിൻ എഫിഷ്യൻസിയെ ബാധിക്കാത്ത തരത്തിൽ എഞ്ചിനീയറിങ്ങും ഡിസൈനിങ്ങും നടത്തിയതാണ്. പക്ഷേ നല്ല കമ്പനികളെയും ചാത്തനെയും തിരിച്ചറിയാൻ കഴിയണം. ഈ പറഞ്ഞ പോലെ വളരെ നല്ല രീതിയിൽ എഞ്ചിനീയറിംഗ് ചെയ്ത മഫ്ലറുകളും എക്സോസ്റ്റും എൻജിൻ പവർ കൂട്ടുകയും ചെയ്യും. പക്ഷേ ലോ ആൻഡ് ടോർക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട് ചില മഫ്ലറുകൾ. ഫ്യൂൽ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. പലപ്പോഴും അത് മാറ്റമില്ലാതെ നിൽക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും അല്പം കുറയാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഫ്രീ ഫ്ലോ എക്സോസ്റ്റുകൾ വച്ചാൽ വാൽവ് ബേണായി പോകും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി ഒത്തിരി റിസർച്ച് ചെയ്തെങ്കിലും വ്യക്തമായ ഒരു ഉത്തരം എങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വാൽവ് ബേൺ ആവാനുള്ള ചാൻസസ് നമ്മൾ പ്രീ ഇഗ്നിഷൻ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
അതല്ലാതെ ശരിയായി ഡിസൈൻ ചെയ്ത ഒരു ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് കൊണ്ട് എഞ്ചിന് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നതാണ് എൻ്റെ കൺക്ലൂഷൻ. പക്ഷേ ഞാൻ ഒരു തവണ കൂടി ആവർത്തിക്കാം, നല്ല എസ്റ്റാബ്ലിഷ്ഡ് അഥവാ പ്രൂവൺ ആയിട്ടുള്ള ബ്രാൻഡിൻ്റേത് മാത്രം യൂസ് ചെയ്യുക. എഞ്ചിന് കേട് വരാതിരിക്കാൻ അല്ലെങ്കിൽ എഫിഷ്യൻസി കുറയാതിരിക്കാൻ അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അടുത്ത വീഡിയോ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.